ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് കുക്കറിലേക്ക് 1 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കഴുകിയതിൻ്റെ ശേഷം ഞാനൊരു 10 മിനിറ്റ് വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ 10 മിനിറ്റിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ചെറിയുള്ളിയും, ചെറുള്ളി ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അരിയാതെ തന്നെ ഇതിലേക്ക് ഇട്ടുകൊടുത്തേക്കാണ്. അരിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഈ ബീഫിൽ കിടന്ന് നല്ലോണം വെന്തോളും. ഒരു സവാളൻ്റെ പകുതി അരിഞ്ഞതും, അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു തക്കാളി അരിഞ്ഞതും, 1/2 സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും, 1 സ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി എടുക്കണേക്കാളും കുറച്ച് കുറവായിരിക്കണം കേട്ടോ ഇഞ്ചി എടുക്കുമ്പോൾ. ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 സ്പൂണ് മല്ലിപ്പൊടിയും, 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും, 1 സ്പൂണ് മുളക് പൊടിയും. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ 1 സ്പൂണ് ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ 1/2 സ്പൂണ് വരെ ചേർക്കാം. 1/2 സ്പൂണ് ഗരം മസാലയും, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും, 1/2 സ്പൂണ് ഉലുവയും. ഉലുവ ചേർത്തൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ ബീഫിന്. 1/4 സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കണം. നമ്മൾ ഇതിലേക്ക് ചേർത്ത മസാലപ്പൊടികളൊക്കെ ബീഫിലെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുകയാണ്. ഞാനിവിടെ സ്പൂണ് വെച്ചിട്ടാട്ടോ കുഴച്ചെടുക്കണത്. നിങ്ങൾക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ ബീഫിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാലപ്പൊടികളൊക്കെ എത്തും. സ്പൂണ് വെച്ചാകുമ്പോൾ കുറച്ചധികം സമയം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം എന്നുള്ളൂ. ഇതുപോലെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉള്ളിന്നും തക്കാളിന്നും ബീഫിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഞാനിവിടെ 4-5 വിസിൽ വരുന്നത് വരെ കേട്ടോ ബീഫ് വേവിച്ചെടുക്കണത്. നിങ്ങൾ എടുക്കുന്ന ബീഫിൻ്റെ മൂപ്പിനനുസരിച്ചും കുക്കറിൻ്റെ വലുപ്പത്തിനനുസരിച്ചൊക്കെ ബീഫ് വേവെടുക്കുന്ന സമയത്തിൽ വ്യത്യാസം വരും. 5 വിസിലിന് ശേഷം തീ ഓഫാക്കി അതിൻ്റെ ഉള്ളിലെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞ ശേഷം കുക്കർ തുറന്നു നോക്കിയിട്ടുള്ളതാണ്. 5 വിസിലടിച്ചപ്പോഴേക്കന്നെ ബീഫൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കുമ്പോഴേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക നമ്മളെ ബീഫിന്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്ത് നമ്മൾ ബീഫ് കഴിക്കുമ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കടിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കിയാൽ മതി. തേങ്ങാക്കൊത്തിൻ്റെ നിറമൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഇളക്കി ചെറിയുള്ളി നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂണ് കുരുമുളക് പൊടിയും, 4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലൊക്കെ എണ്ണയിൽ നന്നായിട്ട് തന്നെ മൂത്ത് വന്നതിന് ശേഷം വേവിച്ച് വെച്ച ബീഫ് അതിലുള്ള വെള്ളത്തോടുക്കെ തന്നെ ഇതിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി തീ കൂട്ടി വെച്ച് ഇളക്കി ഇതിലെ വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ നമ്മൾ ബീഫ് വരട്ടിയത് ഇവിടെ റെഡിയായി. ഇപ്പോൾ ഇതിൽ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വെള്ളം വറ്റണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുമ്പ് തന്നെ നിങ്ങൾക്ക് തീ ഓഫാക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വരട്ടിയത് ഇവിടെ റെഡിയായി. പൊറോട്ടൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും. അസ്സലാമു അലൈക്കും.